ഹായ് ഗൈസ്. ഒരു സോങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ പേഴ്സണൽ ഡിസ്കഷൻ. ഒരു ഹിന്ദി സോങ്ങാണ്, എൻ്റെ വൺ ഓഫ് മൈ ഫേവറേറ്റ് സോങ്സ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ രണ്ട് വരി പാടിയിട്ട് പറയാം. छुपाना भी नहीं आता, जताना भी नहीं आता, हमें तुमसे मोहब्बत है, बताना भी नहीं आता, छुपाना भी नहीं आता, जताना भी നഹിയാതാ. ഹിന്ദി ശരിക്കും ഫോളോ ചെയ്യാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് ഇൻ സിമ്പിൾ ടേംസ് പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റുന്നില്ല. ദാറ്റ് ഐ ലവ് യു, അതാണ് ഇതിൻ്റെ വരികൾ. ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ പാട്ടിലെ എവ്രി ലൈൻസ്, വരികൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ബൈ ചാൻസ് കോയിൻസിഡൻസ് എന്താണെന്നറിയില്ല, സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ എക്സാക്ട്, അതായത് ഒരു വരികൾ പോലും തെറ്റല്ല, എല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, എനിക്ക് സ്കൂൾ കാലഘട്ടത്തിൽ ഒരു ക്രഷ് ഉണ്ടായിരുന്നു. നല്ല ക്രഷ് എന്ന് വെച്ചാൽ ഹെവി ക്രഷ്. അത് വൺ ഡേ ക്രഷായിരുന്നു, ഇങ്ങോട്ടേക്ക് നോ മൈൻഡ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നിയിരിക്കുന്ന ഫീലിംഗ്, ഞാൻ കടന്നുപോയ ആ ചുറ്റുപാടുകൾ, എൻ്റെ എല്ലാം ഈ സോങ്ങിൽ അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ചെയ്ത പ്രവർത്തികൾ, ഈ റിലേറ്റഡ് ടു ദിസ് തിങ്, എല്ലാം ഈ പാട്ടിലുണ്ട്. അതെങ്ങനെ വന്നു എന്നറിയില്ല, ബട്ട് ഭയങ്കര രസകരമായ കോയിൻസിഡൻസ് ആയിരുന്നു. അതിൽ സെക്കൻഡ് സ്റ്റാൻസ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടാവുന്ന കാര്യമായിരിക്കും, പക്ഷെ എന്നാലും എനിക്കത് ഭയങ്കര ഇതാണ്. ഹതേലി പർ തുമ്ഹാരാ നാം लिखते हैं, मिटाते हैं, तुम्ही से प्यार करते हैं, तुम्ही से ही क्यों छुपाते हैं, तुम्ही से ही क्यों छुपाते हैं, जुबां पे बात है लेकिन सुनाना भी नहीं आता, हमें तुमसे मोहब्बत है, बताना भी नहीं आता, छुपाना भी नहीं आता, जताना भी नहीं आता. ഇതുപോലെ അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാലഘട്ടത്തിൽ റെപ്രസെന്റ് ചെയ്യുന്ന ഏതെങ്കിലും പാട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഈ പാട്ടല്ല, ഇതുപോലത്തെ ഏതെങ്കിലും പാട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ. താങ്ക് യു.